കാണാൻ ഏറെ രസമാണെങ്കിലും ഏതൊരു പാരന്റിന്റെയും പ്രൗഡ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ് അവരിൽ പല്ലുമുളയ്ക്കുന്ന ആ നിമിഷം. തീർച്ചയായും അതൊരു നേട്ടമൊന്നും അല്ല. കൊടുക്കുന്ന ഭക്ഷണവും ഉമിനീരും വായിൽ നിന്ന് ഒലിച്ചിറങ്ങുന്നതിൽ നിന്ന് ഒരു മോചനം. സ്ഥൂടമായി വർത്താനം പറയാനും ഭക്ഷണങ്ങൾ ചവച്ചരച്ച് കഴിക്കാനുമുള്ള ഒരവസരം വരിക. പാരന്റ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നേട്ടം തന്നെയാണ്. ചില കുഞ്ഞുങ്ങളിൽ പല്ല് മുളയ്ക്കേണ്ട സമയത്ത് യഥാക്രമം മുളച്ചു വരാറില്ല. ഇതിനെയാണ് ഡിലേ ടൂത്ത് ഇറപ്ഷൻ അല്ലെങ്കിൽ വൈകി മുളയ്ക്കുന്ന പല്ലുകൾ എന്ന് പറയുന്നത്. നമുക്കറിയാം ഓരോ കുഞ്ഞുങ്ങളും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഓരോ കുഞ്ഞുങ്ങളിലും പല്ലു മുളയ്ക്കുന്നതിൽ സ്വാഭാവികമായ വേരിയേഷൻസ് കാണിക്കാറുണ്ട്. സാധാരണ താഴത്തെ മുൻനിരയിലെ പല്ലുകൾ 6 മാസത്തിലാണ് മുളച്ചു തുടങ്ങുന്നത്. തുടർന്ന് മുകളിലത്തെ നിരയിലെ 4 പല്ലുകളും അതിന്റെ തുടർച്ചയായി ബാക്കിയുള്ളവയും. 3 വയസ്സ് പ്രായമാകുമ്പോഴേക്കും കുഞ്ഞുങ്ങൾക്ക് 20 പല്ലുകളാണ് അവരുടെ വായിലുണ്ടാവുക. പല്ല് മുളയ്ക്കാൻ കുറച്ചൊന്ന് ലേറ്റ് ആവുമ്പോൾ ടെൻഷൻ അടിച്ച് ഓടിയെത്തുന്ന അമ്മമാരോടാണ് ഇനി എനിക്ക് പറയാനുള്ളത്. മുളയ്ക്കേണ്ട കാലയളവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വേരിയേഷൻസ് എല്ലാം നോർമലാണ്. എങ്കിലും ജനിച്ച 18 മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ 1.5 വയസ്സിനുള്ളിൽ പല്ല് മുളച്ചില്ലെങ്കിൽ അത് നമ്മൾ ഡിലേറ്റ് ടൂത്ത് ഇറപ്ഷൻ ആയി കണക്കാക്കേണ്ടി വരും. പല്ല് വൈകി മുളയ്ക്കുന്നതിന് പ്രധാന കാരണം ജനറ്റിക് തന്നെയാണ്. നിങ്ങളുടെ പാരന്റ്സിനോ സ്പൗസിന്റെ പാരന്റ്സിനോ സെയിം ഇറപ്റ്റിംഗ് പാറ്റേൺ കണ്ടിട്ടുണ്ടോ എന്നൊന്ന് അന്വേഷിച്ചു നോക്കൂ. അങ്ങനെ ഇല്ലെങ്കിൽ പല്ല് വൈകി മുളയ്ക്കാനുള്ള കാരണങ്ങൾ ഇവയൊക്കെയാണ്: കുഞ്ഞുങ്ങളുടെ ജനന സമയത്ത് ഉണ്ടാകുന്ന തൂക്കക്കുറവ് പല്ല് വൈകി മുളയ്ക്കാൻ കാരണമായേക്കാം, അസാധാരണ ഇനാമൽ രൂപീകരണ സ്വഭാവമുള്ള അപൂർവ പാരമ്പര്യ രോഗമാണ് അംബ്ലോജെനസിസ് ഇംപെർഫെക്റ്റ്. ഇനാമൽ രൂപീകരണം പൂർണ്ണമല്ലാത്തതുകൊണ്ട് മുളയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഇനാമൽ ദ്രവിച്ചു പോകുന്നതാണ് പല്ല് മുളയ്ക്കാതിരിക്കുന്നതിന് കാരണം. പല്ലുകളുടെ മറ്റൊരു അസാധാരണമായ വളർച്ചാ വൈകല്യമാണ് റീജിയണൽ ഒഡോണ്ടോ ഡിസ്പ്ലേഷ്യ. വായയുടെ ഒരു പ്രത്യേക ഭാഗത്തു മാത്രം പല്ലുകൾ മുളയ്ക്കുന്ന ഒരു ജനറ്റിക് ഡിസോർഡർ ആണിത്. ഇത്തരം രോഗമുള്ള കുഞ്ഞുങ്ങളിലും ചില ഭാഗങ്ങളിൽ പല്ലുകൾ മുളയ്ക്കാറില്ല. വൈകിയ ശാരീരിക വളർച്ച, മുഖത്തെ അസ്വാഭാവിക സവിശേഷതകൾ, ബുദ്ധിപരമായ വൈകല്യം തുടങ്ങിയ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്ന മറ്റൊരു ജനിതക രോഗമാണ് ഡൗൺ സിൻഡ്രോം. ജന്മന ചില പല്ലുകളുടെ അഭാവവും വൈകി മുളയ്ക്കുന്ന പല്ലുകളും ഇത്തരം കുഞ്ഞുങ്ങളിൽ പ്രകടമാകാറുണ്ട്. എല്ലുകളെയും പല്ലുകളെയും ബാധിക്കുന്ന ഒരു ജനന വൈകല്യമാണ് ക്ലീഡോക്രേനിയൽ ഡിസ്പ്ലേഷ്യ. ഇത്തരം രോഗമുള്ള കുഞ്ഞുങ്ങളിലും പല്ലുകൾ വൈകി മുളയ്ക്കാം. തലയോട്ടി, മുഖം, കൈകൾ, കാലുകൾ എന്നീ അവയവങ്ങളിൽ ജന്മന വൈകല്യങ്ങളോടുകൂടി ജനിക്കുന്ന രോഗമാണ് ആപ്പേർട്സ് സിൻഡ്രോം. ഈ രോഗാവസ്ഥയിലും ജന്മന പല്ലുകൾ മുളയ്ക്കാതിരിക്കാം അല്ലെങ്കിൽ വൈകി മുളയ്ക്കാം. ഡെവലപ്മെന്റൽ ഡിസോർഡേഴ്സ് ആയ ഹൈപ്പോ പിറ്റ്യൂട്ടറിസം, ഹൈപ്പോ തൈറോയിഡിസം എന്നീ അവസ്ഥകൾ ഉള്ള കുഞ്ഞുങ്ങളിലും പല്ലുകൾ വൈകി മുളയ്ക്കാൻ സാധ്യതകളേറെയാണ്. പോഷകാഹാരക്കുറവും ഗർഭാവസ്ഥയിൽ ഗർഭസ്ഥ ശിശുവിന് ലഭിക്കേണ്ട പോഷകങ്ങളുടെ അഭാവം അവരുടെ വളർച്ചയെ കാര്യമായി ബാധിക്കും എന്നതിൽ തർക്കമില്ലല്ലോ. വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്ന റിക്കറ്റ്സ് പോലെയുള്ള രോഗങ്ങളും അമ്മമാർ ഗർഭിണികളായിരിക്കുമ്പോൾ സൺ എക്സ്പോഷ്യർ കുറയുന്നതും നവജാത ശിശുക്കളെ വെയിൽ കൊള്ളിക്കാതിരിക്കുന്നതും എല്ലാം ഡിലേഡ് ടൂത്ത് ഇറപ്ഷന് കാരണമാകാം.